വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത് ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഉലുവ, കടുക് ഉലുവ പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചി, പുളി, മുളക് പൊടി, കറിവേപ്പില, പിന്നെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത് ഉലുവ പൊട്ടുമ്പോഴത്തേക്കും അപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം. അതിനായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ, ഇത് പൊട്ടിയില്ലല്ലോ, പൊട്ടിയില്ല, പൊട്ടിയും തോന്നുന്നു. നമുക്കതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പുളി ഇത് നമുക്ക് നല്ലോണം കൊടുക്കാം. യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് കടുക് വേണ്ട. നമുക്ക് ആദ്യം തന്നെ കറിവേപ്പിലയും വെല്ലുള്ളി ഇടാം. ഇതിനകത്തേക്ക് വെണ്ടയ്ക്ക നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് മൂടി വെക്കാം. ഒരനായ വെച്ച സമയം കൊണ്ട് നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇത് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം. നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുളക് പൊടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കുന്ന സമയം കൊണ്ട് വെണ്ടയ്ക്ക എന്തായെന്ന് നോക്കാം. നമുക്ക് വെണ്ടയ്ക്ക തുറന്ന് നോക്കാം.
ഞാൻ വെണ്ടയ്ക്കകത്ത് ഒരു കഷ്ണം കൊടമ്പുളി ഇട്ടിട്ടുണ്ടായിരുന്നു. അതാ വെണ്ടയ്ക്ക കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു കഷ്ണം ഇട്ടതായിരുന്നു. ഒന്ന് പറയാൻ മറന്നു പോയി. ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ അടുപ്പിക്കാം. ഇത് നമ്മുടെ മീൻകറി എന്തായാലും നോക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിടാം. ഞാൻ നേരത്തെ മറന്നുപോയി. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കാം. നമുക്ക് മീൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് വെക്കാം. ഇളക്കാം. ഇതിന് വറ്റട്ടോ. സൂപ്പറാ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നില്ല. അടിപൊളി. നമുക്ക് മീൻകറി എന്തായാലും നോക്കാം. തിളച്ചിട്ടുണ്ട്. ഇത്തിരി എരിവ് കൂടിയിട്ടുണ്ട്. അത് സാരമില്ല. പുളിയും ഉപ്പെല്ലാം കണക്കായിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി എരിവ് കൂടിപ്പോയി. സാരമില്ല. നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് കറി ഓഫാക്കി വെക്കാം. കറിയെല്ലാം നമ്മൾ സെറ്റായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവിടം വരെ ടാറ്റ.